തകരാറുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിലടക്കം വൻ പ്രതിഷേധം നടക്കുമ്പോൾ അവരുടെയെല്ലാം വായടപ്പിച്ച് അമിത്ഷാ. ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് രേഖകളൊന്നും ആവശ്യമില്ലെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. പാർലമെന്റിലാണ് അമിത്ഷാ നിർണായക പ്രഖ്യാപനം നടത്തിയത്. NPRന്റെ പേരിൽ ആരെയും ഡി വോട്ടറായി, അതായത് ഡൗട്ട്ഫുൾ സിറ്റിസണായി പ്രഖ്യാപിക്കുകയില്ലെന്നും CAA NPR ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ചർച്ചയാവാമെന്നും അമിത്ഷാ വ്യക്തമാക്കി. ഇതോടെ രാജ്യത്തിനകത്ത് കേന്ദ്രത്തിനെതിരെ നടന്ന വ്യാജ പ്രചരണങ്ങൾക്ക് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് അമിത്ഷാ. NPRനായി ഒരു തരത്തിലുള്ള രേഖകളും സമർപ്പിക്കേണ്ടതില്ല. എന്താണോ കൈവശമുള്ളത് അത് നൽകിയാൽ മതിയാകും. അതില്ലാത്ത പക്ഷം കോളം വിട്ടു കളയാം. കൂടാതെ NPRൽ സംശയമുള്ളവർക്ക് തന്നെ നേരിട്ട് കണ്ട് സംശയം തീർക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ് അമിത്ഷാ. ഡൽഹി സംഘർഷവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടയിലാണ് അമിത്ഷാ വിശദീകരണം നൽകിയത്. സെൻസസിന്റെ ഭാഗമായി 2010ലാണ് നേരത്തെ NPR നടത്തിയത്. രാജ്യത്ത് താമസിക്കുന്നവരുടെ ബയോമെട്രിക് വിവരശേഖരണം, ജനസംഖ്യാ നിരക്ക് ശേഖരണം ലക്ഷ്യമിട്ടാണ് NPR കൊണ്ടുവരുന്നത്. 2020 ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയാണ് NPR രജിസ്റ്റർ നടത്തുന്നത്. രാജ്യത്ത് താമസിക്കുന്ന എല്ലാവരും NPR രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. 1955 പൗരത്വ നിയമം, 2003 പൗരത്വ ചട്ടം എന്നിവ പ്രകാരം രജിസ്ട്രാർ ജനറൽ ആൻഡ് സെൻസസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ വില്ലേജ്, താലൂക്ക്, ജില്ലാ, സംസ്ഥാന, ദേശീയ തലത്തിൽ തയ്യാറാക്കുന്നതാണ് ഈ NPR. NPRനൊപ്പം കനേഷ് കുമാരി കണക്ക് അഥവാ സെൻസസ് തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടക്കും. സെൻസസിന്റെ ഭാഗമായുള്ള ജനസംഖ്യ കണക്കെടുപ്പായി മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ എന്നാണ് കേന്ദ്രം പറയുന്നത്. അതുപോലെ തന്നെയാണ് NRC അഥവാ ദേശീയ പൗരത്വ രജിസ്റ്റർ. പൗരന്മാരുടെ പേര്, ജനനം, പൗരത്വവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നൽകേണ്ടത്. എന്നാൽ ഇത്തവണ NPR ചോദ്യാവലിയിൽ വ്യക്തികളുടെ മാതാപിതാക്കളുടെ ജന്മസ്ഥലത്തെ കുറിച്ചും ചോദ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതാനും ചോദ്യങ്ങൾ ചേർത്തതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇതിന് അനുബന്ധമായി രേഖകൾ ഹാജരാക്കാൻ സാധിക്കാത്തവരുടെ പൗരത്വം സംശയാസ്പദമായി എന്ന് രേഖപ്പെടുത്താനും തീരുമാനിച്ചിരുന്നു. ഇതിനെയാണ് പ്രതിപക്ഷം വളച്ചൊടിച്ച് വ്യാജ പ്രചരണത്തിന് കരുവാക്കിയത്. വീടിന്റെ തരം, കുടുംബാംഗങ്ങളുടെ എണ്ണം, വൈദ്യുതി ഉറവിടം, കുടുംബത്തിന് ടോയ്ലറ്റ് ലഭ്യമാണോ, ഏതുതരം ടോയ്ലറ്റ്, മാലിന്യജലം ഔട്ട്ലെറ്റ്, കുളിക്കാനുള്ള സൗകര്യം, അടുക്കളയുടെ ലഭ്യത, LPG, PNG കണക്ഷൻ തുടങ്ങിയവയാണ് NPR ഫോമിലെ പ്രധാന ചോദ്യങ്ങൾ. 2020 NPR മാതാപിതാക്കളുടെ ജന്മസ്ഥലവും ജനനത്തീയതിയും സംബന്ധിച്ചതും ഒരു വ്യക്തിയുടെ നിലവിലുള്ളതും സ്ഥിരവുമായ വിലാസം, മാതൃഭാഷ, ദേശീയത എന്നിവ ആവശ്യപ്പെടുന്നതുമായ 8 അധിക ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇത്തരത്തിലൊരു വിവരം നൽകുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. പൗരത്വ നിയമ ഭേദഗതിക്ക് പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട കലാപ സമാനമായ സാഹചര്യം ഒട്ടാകെ അവസാനിച്ചുവെങ്കിലും ദേശീയ പൗരത്വ രജിസ്റ്റർ, ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ തുടങ്ങിയവയുടെ പേരിൽ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിലനിന്ന വ്യാജ പ്രചരണത്തിന് ഒരു അറുതിയായെന്ന് പറയാം. വെബ് ഡെസ്ക്, തത്വമായി ന്യൂസ്.